പരവൂർ ജലോത്സവത്തിൽ വേലങ്ങാടൻ വിജയി. ഏകദേശം 200 വർഷത്തെ പാരമ്പര്യം പേറുന്ന ആരാധനാലയമാണ് പരവൂർ പെരുമ്പുഴ ശ്രീ യക്ഷിക്കാവ് ദേവീക്ഷേത്രം. ഇവിടുത്തെ ജലോത്സവത്തിനും ഏകദേശം ഇത്രയും തന്നെ പഴക്കമുണ്ട്. കോവിഡ് കാലത്ത് പോലും ആചാരങ്ങൾ തെറ്റിക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ വള്ളംകളി മത്സരം നടത്തിയില്ലെങ്കിലും ചെറുവള്ളങ്ങൾ നീറ്റിലിറക്കി ആചാരം നിലനിർത്തിയിരുന്നു ക്ഷേത്രവിശ്വാസികൾ. പരവൂർ കായലിൻ്റെ തീരത്ത് യക്ഷിക്കാവ്. തെക്കൻ കേരളത്തിൽ യക്ഷി പ്രധാന ദേവതയായി അല്ലെങ്കിൽ ആരാധനാമൂർത്തിയായുള്ളത് ചുരുക്കം കാവുകളാണ്. അതിൻ്റെ ഭാഗമായി ഒരു വള്ളംകളി, നിറയെ ജനങ്ങൾ. തീർച്ചയായിട്ടും ഇതൊരു ഭക്തിയും കൗതുകവും ആവേശവുമുള്ള കാഴ്ചയാണ്. നമ്മളോടൊപ്പമുള്ള ക്ഷേത്ര ഭരണസമിതി അംഗം ശ്രീ സുരേഷ് ബാബു ഏട്ടനാണ്. ഇത് എത്ര വർഷമായി ഈ മത്സരങ്ങൾ തുടങ്ങിയിട്ട്? ഇതിൻ്റെ ഒരു പിന്നിലെ ചരിത്രം എന്താണ്? ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഈ വള്ളംകളിയെക്കുറിച്ചും ഒന്ന് പറയാമോ? ഇത് 100 വർഷത്തിലധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പല ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ നിലനിന്നിരുന്നു. ഇത് ഇവിടുത്തെ ഐതിഹ്യം തന്നെ പറയുന്നത് ആഴിയിലൂടെ ഒരു മരക്കഷ്ണം ഒഴുകി വന്ന് ഈ പരൂർ ദേശത്തിൻ്റെ ഭാഗമായി പെരുമ്പുഴയുടെ ഭാഗത്ത് അടിയുകയും അങ്ങനെ ഇവിടുത്തെ പ്രദേശവാസികൾ ഈ തടിയിൽ തൊടുകയോ പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തോ അസ്വാഭാവികത തോന്നുകയൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം പറയുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ തലമുറകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഈ വള്ളംകളി എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ അന്നത്തെ വള്ളംകളി എന്ന് പറയുന്നത് ഇവിടുത്തെ നാടൻ വള്ളങ്ങൾ, ഇവിടെ മണൽ വാരലും ചെളിയെടുക്കുന്ന പ്രദേശങ്ങളാണ്. ഇവിടുത്തെ ആൾക്കാർ ഭൂരിപക്ഷവും അങ്ങനത്തെ തൊഴിലാളികളുമായിരുന്നു. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ അതുപോലെയുള്ള വള്ളങ്ങൾ, ചെളിയെടുക്കുന്ന വള്ളങ്ങളും മീൻ പിടിക്കാൻ പോകുന്ന ചെറു വള്ളങ്ങളൊക്കെ വെച്ച് ഈ വള്ളംകളി എന്നുള്ള രീതിയിൽ ഈ അനിഴനാളിൽ നടത്തുകയുണ്ടായി. ഇന്ന് ആ വള്ളംകളി ക്ഷേത്ര ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കാലങ്ങളായിട്ട് ചുണ്ടൻ വള്ളങ്ങളും വെപ്പ് വള്ളങ്ങളും ഇരുട്ടുകുത്തി വള്ളങ്ങളും പിന്നെ തെക്കനോടി വള്ളങ്ങൾ, ഇങ്ങനെ പല വിഭാഗത്തിൽപ്പെടുന്ന കളിവള്ളങ്ങൾ കൊണ്ടുവന്ന് ഒരേ ഗ്രേഡിൽ മത്സരിക്കുന്നു. ഇപ്പോൾ നെഹ്റു കപ്പിലെ ചുഴൽ വള്ളങ്ങളാണെങ്കിൽ ചുഴൽ വള്ളങ്ങളുടെ ഗ്രേഡിൽ മാത്രമേ മത്സരമുള്ളൂ. വെപ്പ് വള്ളങ്ങളാണെങ്കിൽ വെപ്പ് വള്ളത്തിൻ്റെ ഗ്രേഡിൽ മാത്രമേ മത്സരമുള്ളൂ. ഇരുട്ടുകുത്തി വള്ളങ്ങളാണെങ്കിൽ ഇരുട്ടുകുത്തി ഗ്രേഡിൽ മാത്രമേ മത്സരം. പക്ഷേ പരൂർ കായലിൻ്റെ ജലോത്സവം എന്ന് പറയുന്നത് വിവിധ ഗ്രേഡുകളിലുള്ള വള്ളങ്ങൾ ഒരേ ഗ്രേഡിൽ മത്സരിക്കുന്നു. ഇതിൽ നിന്ന് മുന്നിലെത്തുന്ന അത് മിക്ക സ്ഥലങ്ങളിൽ നടത്തുന്നത് ഒറ്റ തുഴപ്പ് മാത്രമായിരിക്കും. ഒന്നുകിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വിട്ട് ഫിനിഷിംഗ് പോയിന്റ് വരും. പക്ഷേ പരൂർ ജലോത്സവത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത് യക്ഷിയമ്മയുടെ തിരുമുന്നിൽ നിന്ന് തുടങ്ങി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നാട്ടിയിട്ടുള്ള കൊടിമരത്തിന് വലം വെച്ച് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ വന്ന് ഫിനിഷിംഗ് ചെയ്യുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ഈ ഒരു മത്സരം കാലങ്ങളായി തന്നെ നടത്തുന്നതും ഈ മത്സരം കാണുന്ന വളരെ കൗതുകത്തോടെ നമ്മളെ പരൂരിൻ്റെ എല്ലാ വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. ഇന്ന് പരൂരിൻ്റെ ഭാഗത്തായിട്ട് ജലോത്സവമുള്ള ഏക അമ്പലം എന്ന് പറയുന്നത് പരൂർ യക്ഷിക്കാവ് അമ്പലം മാത്രമാണ്. ഇത്തവണ അനിഴം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് ഗംഭീരമായ വള്ളംകളിയാണ് സംഘടിപ്പിച്ചത്. വള്ളംകളി നടക്കുന്ന പരവൂർ പെരുമ്പുഴ കായലിനരികിലേക്ക് വളരെ നേരത്തെ തന്നെ ക്ഷേത്രവിശ്വാസികളും വള്ളംകളി പ്രേമികളും എത്തിച്ചേർന്നുകൊണ്ടേയിരുന്നു. വള്ളം കളിയോടനുബന്ധിച്ച് കായൽ പരപ്പിലൂടെ തുഴഞ്ഞു പോകുന്നതും തള്ളിക്കൊണ്ടു പോകുന്നതുമായ നിരവധി ഉത്സവ ഫ്ലോട്ടുകളും ഉണ്ടായിരുന്നു. മനോഹരമായി അലങ്കരിച്ച വള്ളത്തിൽ ശിവപാർവതിമാരായി വേഷമണിഞ്ഞവരും മറ്റു ദൈവരൂപങ്ങളുമൊക്കെ വള്ളംകളി കാണുവാനെത്തിയവർക്ക് കൗതുക വിശ്വാസ കാഴ്ചയായി. ഉത്സവത്തോടനുബന്ധിച്ച് കായലോരത്ത് കച്ചവടങ്ങളും തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. 6 വള്ളങ്ങളാണ് മത്സരത്തിനായി എത്തിയത്. റൈഡേഴ്സ് ബോട്ട് ക്ലബ്ബ് പരവൂർ, കടവിൽ ബ്രദേഴ്സ് പെരുമ്പുഴ, ശക്തി ബ്രദേഴ്സ് പെരുമ്പുഴ, ഗുരുമംഗലം ബോട്ട് ക്ലബ്ബ് പെരുമ്പുഴ, കല്ലുംകുന്ന് ബ്രദേഴ്സ് ബോട്ട് ക്ലബ്ബ്, വെട്ടിക്കുന്നുവിള 7 സ്റ്റാർ ബോട്ട് ക്ലബ്ബ് എന്നീ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിന് മുമ്പ് വള്ളംകളി പ്രേമികളെ ആവേശം കൊള്ളിച്ച് ഷോ മാച്ച് അരങ്ങേറി. പരിപൂർണമായും പരവൂർ നിവാസികളുടെ ജല ഉത്സവമായി മാറി വള്ളംകളി. ചെറുവള്ളങ്ങളും സ്പീഡ് ബോട്ടുകളും കായൽ പരപ്പിൽ ധാരാളമായി ഉണ്ടായിരുന്നു. നീന്തി തുടിക്കുന്നവർ അനേകം. അവർക്കിടയിലൂടെ ആദ്യ റൗണ്ട് 2 തവണയായി നടന്നു. 3 വള്ളങ്ങൾ വീതം ആദ്യ റൗണ്ടിൽ പങ്കെടുത്തു. അതിൽ വിജയിച്ച 3 വള്ളങ്ങൾ ഫൈനൽ മത്സരത്തിൽ എത്തി. ആവേശകരമായ ഫൈനലിൽ കല്ലുംകുന്ന് ബ്രദേഴ്സ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ശ്രീ നിസാം ക്യാപ്റ്റനായ വേലങ്ങാടൻ 1ാം സ്ഥാനത്തേക്ക് തുഴഞ്ഞു കയറി. 2ാം സ്ഥാനത്തെത്തിയത് വെട്ടിക്കുന്നുവിള 7 സ്റ്റാർ ബോട്ട് ക്ലബ്ബ് നീറ്റിലിറക്കിയ ശ്രീ സന്തോഷ് ക്യാപ്റ്റനായുള്ള കാട്ടിൽ തെക്കതിൽ എന്ന വള്ളമായിരുന്നു. വിജയികൾക്ക് നിരവധി ട്രോഫികളും ക്യാഷ് പ്രൈസും ഗ്രാൻറ്റും നൽകി.
പരവൂർ ISHO ശ്രീ നിസാറിൻ്റെയും സബ് ഇൻസ്പെക്ടർ ശ്രീ നിതിൻ നളൻ്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വള്ളംകളി സ്ഥലത്ത് സജീവമായിരുന്നു. പരവൂർ ജലോത്സവത്തിനും വിജയികൾക്കും സമുദ്രാവിഷൻ്റെ ആശംസകൾ. കേരളത്തിലെ ഓരോ ആരാധനാലയങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളും സാംസ്കാരിക ഉത്സവങ്ങൾ കൂടിയാണ്. ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് കൂടുന്ന ഉത്സവങ്ങൾ. ഇത് ഈ നാടിൻ്റെ ആവേശമാണ്, ഈ നാടിൻ്റെ സാംസ്കാരിക ഉത്സവമാണ്, കൂട്ടായ്മയാണ്. പരവൂർ കായലിൻ്റെ അരികിൽ നിന്നും, വള്ളംകളി നടക്കുന്ന സ്ഥലത്ത് നിന്നും ക്യാമറമാൻ മഹി മനോഹർക്കൊപ്പം ബിജു കിഴക്കനേല, സമുദ്രാവിഷൻ.